ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിലേക്ക് ഒന്ന് പോകണം. അവിടെ കുട്ടനാട്ടില് മങ്കൊമ്പിൽ ഒരു കുട്ടനാട്ടിൽ കൗതുകമേറിയ ഒരു ക്ഷേത്രത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. 1000-ൽ അധികം വർഷം പഴക്കമുള്ള മങ്കൊമ്പ് ദേവീക്ഷേത്രം വെള്ളപ്പൊക്കത്തെ അതിജീവിക്കാനായി 6 അടിയോളം അതേപോലെ തന്നെ ഉയർത്തുകയാണ്. 400 ജാക്കികളാണ് ഇതിനായി മാത്രം ഉപയോഗിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള അതിപുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ് മങ്കൊമ്പ് ദേവി ക്ഷേത്രം. തെക്കേക്കര, നാട്ടയം, പുന്നക്കുന്നശ്ശേരി, പുളിങ്കുന്ന്, ചതുർത്യാഗരി, കോട്ടഭാഗം, മങ്കൊമ്പ എന്നീ 7 കരകളുടെ ക്ഷേത്രം. വെള്ളപ്പൊക്കം കുട്ടനാടിനെ ബാധിക്കുമ്പോഴെല്ലാം ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങളും തടസ്സപ്പെട്ടിരുന്നു. 2018-ൽ പ്രളയം ക്ഷേത്രത്തെ മുക്കിക്കളഞ്ഞു. നിത്യപൂജകൾ മുടങ്ങി. അതോടെ കരക്കാർ ഒന്നടങ്കം പുനർനിർമ്മാണം എന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. 2018-ലെ പ്രളയത്തിന് ശേഷം നിരന്തരമായിട്ടിങ്ങനെ ഇത് കൂടുതലായിട്ട് ഇങ്ങനെ വെള്ളത്തിന്റെ ശല്യവും പല ദിവസങ്ങളിൽ അമ്പലം തുറക്കാതെ വരികയും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, ജീവനക്കാർക്ക് ബുദ്ധിമുട്ട്, നാട്ടുകാർക്ക് തൊഴാൻ വരാനുള്ള ബുദ്ധിമുട്ട്, അമ്പലത്തിൽ ചടങ്ങുകൾ നടത്താനുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെ ആയിട്ട് ആ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചപ്പോഴാണ് ഈ തനിമ നിലനിർത്തിക്കൊണ്ട് ഇങ്ങനെ നമ്മൾ ക്ഷേത്രം ഉയർത്തുന്ന ഒരു സംവിധാനമുണ്ടെന്നും അങ്ങനെ അവരുമായിട്ട് അങ്ങനെയുള്ള ആൾക്കാരോട് ബന്ധപ്പെടുകയും 2 ദിവസം നീണ്ടുനിന്ന ദേവപ്രശ്നത്തിൽ ക്ഷേത്രം രൂപഭേദം വരുത്താതെ നിലനിർത്തണമെന്നായിരുന്നു കണ്ടെത്തൽ. അതോടെയാണ് ജാക്കി ഉപയോഗിച്ച് ഉയർത്തുന്ന പുതിയ നിർമ്മാണ രീതിയിലേക്ക് കടന്നത്. ഈ വിവരം നമ്മൾ ദേവസ്വം ബോർഡിനെ അറിയിക്കുക. ദേവസ്വം ബോർഡ് അത് കോടതിയെ അറിയിച്ചിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അനുമതിയോട് കൂടിയിട്ട് നമുക്ക് ഇത് ഈ പ്രവൃത്തി ചെയ്യാനുള്ള അനുമതി ലഭ്യമായത് അങ്ങനെയാണ്. ആദ്യം ജാക്കികൾ ഉപയോഗിച്ച് ശ്രീകോവിലും നമസ്കാര മണ്ഡപവും ഉയർത്തി. 2022 ഏപ്രിൽ തുടങ്ങിയ നിർമ്മാണം ഫെബ്രുവരിയോടെ പൂർത്തിയായി. പിന്നീട് ചുറ്റമ്പലം ഉയർത്തുക എന്നതായിരുന്നു അടുത്ത ശ്രമം. ചുറ്റമ്പലത്തിന്റെ അടിത്തറ കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്താനായി 2 മാസത്തോളം എടുത്തു. ഭാരം കുറയ്ക്കുന്നതിനായി അകത്തുനിന്നുള്ള ചെങ്കൽ ഭിത്തി പൊളിച്ചു മാറ്റി. 8 ടൺ ഭാരം വഹിക്കുന്ന 400 ജാക്കികൾ ഉപയോഗിച്ച് 20 ദിവസത്തെ പ്രയത്ന ഫലമായാണ് ഈ കാണുന്ന രീതിയിൽ ക്ഷേത്രം ഉയർത്തിയത്. കൃഷ്ണശിലയിൽ തീർക്കണം എന്നുള്ളൊരു അഭിപ്രായം വന്നു. അപ്പോൾ ആ വെട്ടുകല്ല് മാറ്റിയിട്ട് കൃഷ്ണശിലയിൽ തീർക്കാനുള്ള വേണ്ടിയിട്ട് ആ വെട്ടുകല്ല് ആദ്യം പൊളിച്ച് മാറ്റുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമ്മളെ ശ്രീകോവിൽ ഉയർത്തുന്ന നടപടി ആരംഭിച്ചു. കഴിഞ്ഞ നമസ്കാര മണ്ഡപം ഉയർത്തുന്ന നടപടി ആരംഭിച്ചു. അതിനുശേഷമാണ് ഈ ചുറ്റമ്പലത്തിൻ്റെ ഉയർത്തൽ പരിപാടി ആയത്. അതിപ്പോൾ ഏതാണ്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ താഴെവശമൊക്കെ ബലപ്പെടുത്തുക എന്നുള്ള ചടങ്ങുകൾ മാത്രമാണ് ഇനി അതിനെ സംബന്ധിച്ച് നടക്കാനുള്ളത്. ഒറ്റ ദിവസം കൊണ്ടാണോ ഇത് ഉയർത്തിയത്? അല്ലല്ല, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഉയർത്തി ഉയർത്തിയ ഉയർന്ന ഒരുമിച്ച് പൊങ്ങി പൊങ്ങി വന്നോണ്ടിരിക്കുന്നു, ഉയർന്നോണ്ടിരിക്കുന്നു. അത് ഓരോ അരയടി അങ്ങനെയൊക്കെ. പൈലിംഗിൽ അടിത്തറ ഉറപ്പിച്ച ശേഷം ചുറ്റമ്പലത്തിന്റെ കൃഷ്ണശില ഉപയോഗിച്ചുള്ള മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കും. പണി പൂർത്തിയായാൽ ക്ഷേത്രമുറ്റവും 6 അടി ഉയരത്തിൽ ഉയർത്തും. ഇതിനായുള്ള മണ്ണ് നൽകുക ദേവസ്വം ബോർഡിന് കീഴിലുള്ള മറ്റു ക്ഷേത്രങ്ങളാണ്. ഇതിനോടൊപ്പം ക്ഷേത്ര പടിപ്പുരയും ആനക്കൊട്ടിലും ഉയർത്തും. പുനർനിർമ്മാണ ഭാഗമായി ഊരിമാറ്റിയ കൊടിമരം പച്ചമരുന്നുകളാൽ തയ്യാറാക്കിയ എണ്ണത്തോണിയിൽ ക്ഷേത്രത്തിന്റെ പിൻഭാഗത്തായി സൂക്ഷിച്ചിരിക്കുന്നതും കൗതുകമാണ്.
ഏഴ് കരകൾക്ക് പുറമെ നിരവധി ആളുകളുടെയും സഹായത്തോടെ 4.5 കോടി മുടക്കിയാണ് പുനർനിർമ്മാണം. മേടമാസത്തിലെ വിഷുനാളിലാണ് ക്ഷേത്രോത്സവത്തിന് കൊടി കയറുക. അതിനു മുമ്പ് വരുന്ന ഡിസംബറിൽ പണി പൂർത്തീകരിക്കുക എന്നതാണ് ലക്ഷ്യം. ചരിത്രവും വിശ്വാസവും സംരക്ഷിക്കുന്നതിനൊപ്പം തന്നെ കുട്ടനാടൻ അതിജീവനത്തിന്റെ നേർക്കാഴ്ച കൂടിയാണ് മങ്കൊമ്പ് ക്ഷേത്രത്തിന്റെ ഈ നിർമ്മാണം. ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ആലപ്പുഴയിൽ നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് 18.